മൊബൈലിൽ സിഗ്നൽ കുറവായതിനാൽ കുട്ടികളുടെ ഓൺലൈൻ പഠനം മുടങ്ങുന്നതായി പരാതി. എരമംകുട്ടൂർ പഞ്ചായത്തിലെ കോയിപ്പറയിലാണ് റേഞ്ച് കുറവായത് കുട്ടികളുടെ പഠനത്തെ ബാധിക്കുന്നത്. കോവിഡിനെ തുടർന്നുള്ള ഈ പ്രത്യേക സാഹചര്യം കുട്ടികളുടെ പഠനകാര്യങ്ങളെ ബാധിക്കാതിരിക്കാൻ ചെയ്ത ഏറ്റവും പ്രശംസനീയമായ കാര്യം തന്നെയാണ് ഓൺലൈൻ പഠനം. എന്നാൽ മൊബൈൽ റേഞ്ച് കുറവായത് കാരണം കോയിപ്ര ഭാഗത്ത് കുട്ടികളുടെ പഠനത്തെ സാരമായി ബാധിക്കുന്നുവെന്ന വ്യാപക പരാതിയാണ് ഉയരുന്നത്. കോയിപ്ര പ്രദേശത്ത് ഏകദേശം 400 കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. BSNL, ജിയോ എന്നീ രണ്ട് മൊബൈൽ ടവറുകളാണ് ഇവിടെയുള്ളത്. 200 കുടുംബങ്ങൾക്ക് മാത്രമാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുന്നത്. ചെക്കിത്തോട്, UPU സ്കൂൾ പരിസരം, മരമില്ല ഭാഗം, കക്കര ഭഗവതി ക്ഷേത്ര പരിസരം തുടങ്ങിയ ഭാഗങ്ങളിൽ റേഞ്ച് തീരെ കുറവാണ്. ഇവിടെയുള്ള കുട്ടികളെയാണ് ഇത് ഏറെ ബാധിക്കുന്നതും. സ്കൂളുകളും കോളേജുകളും നൽകുന്ന ഓൺലൈൻ ക്ലാസുകൾ കൃത്യമായി കാണാൻ സാധിക്കുന്നില്ലെന്ന് വിദ്യാർത്ഥികൾ തന്നെ പറയുന്നു. നമുക്കിപ്പോ ഈ കാലഘട്ടമായതുകൊണ്ട് നേരിട്ട് ക്ലാസ്സിനൊന്നും പോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഒരു വർഷമായിട്ട് ഇപ്പോൾ ഓൺലൈനിലാണല്ലോ ക്ലാസ്സുകളെല്ലാം. അപ്പോൾ ഈ ഓൺലൈൻ ക്ലാസ്സിൽ നെറ്റിൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് നമ്മളിപ്പോൾ ഭയങ്കര ഓൺലൈൻ ക്ലാസ്സൊന്നും ശരിക്കും കാണാൻ പറ്റുന്നില്ല. റേഞ്ചിൻ്റെ എല്ലാം പ്രശ്നമുണ്ട്. പുറത്തു പോയി നിൽക്കണം, റേഞ്ചിലെടുത്ത് മൊബൈൽ എടുത്തിട്ട് പോകണം. അപ്പോൾ അങ്ങനെയെല്ലാം നെറ്റിൻ്റെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഓൺലൈൻ ക്ലാസ് എല്ലാം അങ്ങനെ വൃത്തിയായിട്ട് കാണാൻ പറ്റുന്നില്ല. ഓൺലൈൻ ക്ലാസുകൾ നടക്കുന്ന സമയത്ത് വീടിന് പുറത്തേക്കോ പറമ്പുകളിലേക്കോ പോകേണ്ട സ്ഥിതിയാണ് ഇവിടെ ഉള്ളതെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു. ഇവിടെ രണ്ടു ടവറുകളും ഒരേ സ്ഥലത്തു തന്നെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് ഒരു ടവർ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയാൽ ഈ പ്രശ്നത്തിന് ഒരു പരിധിവരെ പരിഹാരമാകുമെന്നും നാട്ടുകാർ പറയുന്നു. ഈ മഹാമാരി കാലത്ത് സ്കൂൾ വിദ്യാഭ്യാസം നടത്താൻ കഴിയാത്തതുകൊണ്ട് സർക്കാർ ഓൺലൈൻ വിദ്യാഭ്യാസം നടത്താൻ വേണ്ടി ഗവൺമെൻറ് തീരുമാനമെടുത്തതാണ്. അതിന് വേണ്ടിയിട്ട് നാട്ടിലെമ്പാടും ഓൺലൈൻ വിദ്യാഭ്യാസം സാർവത്രികമാവുകയും ചെയ്തിരുന്നു. പക്ഷേ നമ്മുടെ പ്രദേശത്ത് രണ്ട് ടവറുണ്ടായിട്ടും ഇപ്പോൾ കുട്ടികൾക്ക് ഓൺലൈൻ വിദ്യാഭ്യാസം നടത്താൻ പറ്റാത്ത അവസ്ഥ സംജാതമായിട്ടുണ്ട്. രണ്ട് ടവറിൻ്റെയും കവറേജ്, ഒരേ സ്ഥലത്ത് രണ്ട് ടവർ സ്ഥാപിച്ചുകൊണ്ട് രണ്ട് ടവറിൻ്റെയും കവറേജ് കിട്ടാതെ കുറേ കുട്ടികൾ പഠനം മുടങ്ങി കിടക്കുകയാണ്. ഇക്കാര്യം നിരവധിത്തവണയെ അധികാര ശ്രദ്ധയപ്പെടുത്തിയിട്ടും ഇന്ന് വരെ പരിഹാരം കാണാൻ സാധിച്ചില്ല എന്നുള്ളത് ഖേദകരമായ വസ്തുതയാണ്. പ്രത്യേകിച്ച് SSLC പരീക്ഷകൾ നടക്കുന്ന സമയത്ത് വിദ്യാഭ്യാസം തടസ്സപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് പരിഹാരം നിരൂപത്തിലാണ് ഈ നാട്ടിനകത്ത് ടവർ സ്ഥാപിക്കാൻ വേണ്ടി പല നാട്ടുകാർ മുൻകൈയെടുത്തത്. പക്ഷേ ആ ടവറിൻ്റെ ഗുണം സാധാരണക്കാർ ലഭിക്കാത്ത അവസ്ഥ വരികയാണ്. ഈ പ്രശ്നത്തിനൊരു പരിഹാരം തേടി നിരവധി തവണ അധികാരികൾക്കടുത്ത് ഇവർ എത്തിയിരുന്നു. എന്നാൽ നാളിതുവരെയായി പ്രശ്നം പരിഹരിച്ചിട്ടില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. ബന്ധപ്പെട്ടവർ എത്രയും പെട്ടെന്ന് ഇതിന് പരിഹാരം കാണണമെന്നാണ് പ്രദേശവാസികൾക്ക് പറയുവാനുള്ളത്. ന്യൂസ് ബ്യൂറോ, പിലാത്തറ.